നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ പല്ല് കൂട്ടിക്കഴിക്കുന്ന സ്വഭാവമുണ്ടോ? അത് നിങ്ങളുടെ പല്ലിന് ദോഷം ഉണ്ടാക്കുന്നുണ്ടോ? ഞാൻ ഡോക്ടർ ഫർഹാന മുഹമ്മദ്. ഇന്ന് ബ്രക്സിസം അല്ലെങ്കിൽ ടൂത്ത് ക്ലെൻസിങ്ങിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. രാത്രിയിലോ പകലോ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ, അതായത് നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പല്ലുകൾ കൂട്ടിക്കടിക്കുന്ന ഒരു സ്വഭാവത്തെയാണ് ബ്രക്സിസം അല്ലെങ്കിൽ ടൂത്ത് ക്ലെൻസിങ് എന്ന് പറയുന്നത്. 80% ആൾക്കാരിലും ഇത് രാത്രിയിലാണ് കാണുന്നത്. ബ്രക്സിസം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഏറ്റവും കൂടുതലായിട്ട് പാരമ്പര്യമായിട്ടാണ് കാണുന്നത്. അതായത് ഒരു ഫാമിലിയിലെ അച്ഛനോ അമ്മക്കോ ഉണ്ടെങ്കിൽ അത് മക്കളിലും കാണുന്നത് കൂടുതലാണ്. പിന്നെ സ്ട്രെസ്, ആങ്സൈറ്റി, ഫ്രസ്ട്രേഷൻ, നമ്മളിപ്പോ ദേഷ്യപ്പെടുമ്പോഴൊക്കെ നമ്മൾ പല്ലുകൾ കൂട്ടിക്കടിക്കുന്നുണ്ട്. അത് നമ്മൾ വേണമെന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ അറിയാതെയോ ആയിരിക്കാം. പിന്നെ ചില മെഡിസിൻസ്, അതായത് ആന്റി ഡിപ്രസൻസ് പോലുള്ള മെഡിസിൻ ഇത് കാരണമാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തെറ്റായ ദന്തനിര, അതായത് നമ്മൾ കടിക്കുന്നത് നോർമൽ അല്ലെങ്കിൽ അത് തെറ്റായി കടിച്ച് അതും നമുക്ക് ബ്രക്സിസത്തിന് കാരണമാവുന്നുണ്ട്. പിന്നെ ചില കുട്ടികൾ, അതായത് നമ്മൾ മെന്റലി ഡിസോർഡർ അല്ലെങ്കിൽ എപ്പിലെപ്സി, പാർക്കിൻസൺസ് ഡിസീസ്, ഇങ്ങനെയുള്ള കുട്ടികളിലും ബ്രക്സിസം കണ്ടുവരുന്നുണ്ട്. പിന്നെ കുട്ടികളില്, അതായത് പ്രൈമറി ഡെന്റീഷനിൽ വളരുന്ന പ്രായത്തിലും കുട്ടികളിൽ ഈ ബ്രക്സിസം കണ്ടുവരുന്നുണ്ട്. പക്ഷെ അത് മിൽക്ക് ടീത്ത് കൊഴിഞ്ഞ് പുതിയ പല്ല് വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും അത് ശരിയാവുന്നതാണ്. ബ്രക്സിസം മൈൽഡ് കേസിൽ വലിയ പ്രശ്നങ്ങളില്ലെങ്കിലും സിവിയർ കേസിലേക്ക് വരുമ്പോൾ പല കോൺസിക്വൻസും ഇതുണ്ടാക്കുന്നുണ്ട്. അതായത് പല്ലിന് തേയ്മാനം സംഭവിക്കുക, പല്ല് പൊട്ടുക, പല്ലിന് പുളിപ്പ് ഉണ്ടാവുക, അതേപോലെ വായ്ക്കകത്തുള്ള മസിൽസ്, നമ്മുടെ ചീക്ക് മസിൽസ്, അതുപോലെയുള്ള മസിൽസിന് വേദന ഉണ്ടാവുക, ജോബോൺ, നമ്മുടെ താടിയലിന് വേദന ഉണ്ടാവുക, തലവേദന, ചെവി വേദന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ രാത്രിയിൽ പല്ല് കടിക്കാനുള്ള സ്വഭാവമുള്ളവർക്ക് സ്ലീപ്പ് ഡിസോർഡേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, വേറൊരാള് നമ്മളോട് നിങ്ങൾ പല്ല് കൂട്ടിക്കടിക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണെന്ന് പറയുന്നതിന് മുന്നേ നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാനുള്ള സാധ്യത കുറവാണ്. ഇല്ലെങ്കിൽ നിങ്ങളൊരു ഫ്രീക്വന്റ് ആയിട്ട് ഡെന്റൽ വിസിറ്റ് നടത്തുന്ന ഒരാളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ റുട്ടീൻ ഡെന്റൽ ചെക്കപ്പിലൂടെ ഡോക്ടേഴ്സ് ഇത് കണ്ടുപിടിക്കും. ഇനി ഈ ബ്രക്സിസം കണ്ടിന്യൂ ചെയ്ത് നമ്മളിത് കുറച്ചുനാൾ കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇത് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മുടെ പല്ല് നന്നായിട്ട് നമ്മൾ കടിക്കുന്ന ഭാഗം തേയ്മാനം സംഭവിച്ചിട്ടുണ്ടാവും, പല്ലിന്റെ സൈസ് കുറഞ്ഞിട്ടുണ്ടാവും, അതേപോലെ പല്ലിന് ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ടാവും, ചൂട് തട്ടുമ്പോഴോ തണുപ്പ് തട്ടുമ്പോഴോ പല്ല് പുളിപ്പുള്ള ഒരു അവസ്ഥയിലേക്ക് മാറും. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോ ജോ മസിൽസും അതേപോലെ കഴുത്തും തലയൊക്കെ വേദനയുള്ളൊരു അവസ്ഥ. കാരണം രാത്രി മുഴുവൻ നമ്മൾ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പല്ല് രണ്ടും കൂടി കൂട്ടിക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജോ മസിൽസിനും അതേപോലെ ജോ ബോൺസിനും ഒക്കെ വേദന ഉണ്ടാവും. ബ്രക്സിസം ഇനി എങ്ങനെ മാനേജ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ചില ആൾക്കാരിൽ ഇത് തനിയെ മാറുന്നുണ്ട്. എന്നാൽ ചില ക്രോണിക് കേസ് വരുമ്പോൾ ഇത് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള മെഷേഴ്സ് എടുക്കണം. ഇത് കൺട്രോൾ ചെയ്യാനുള്ള പ്രോപ്പർ മെഷേഴ്സ് എടുക്കണം. ഏറ്റവും ബെസ്റ്റ് മെത്തേഡാണ് മൗത്ത് ഗാർഡ്. മൗത്ത് ഗാർഡ് നമ്മുടെ പല്ലിന്റെ അളവിനനുസരിച്ച് നമ്മൾ അളവെടുത്ത് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ റെസിൻ ടൈപ്പ് ഒരു മെറ്റീരിയൽ ആണ്, അത് നമ്മുടെ പല്ലിന്റെ ഇടയിൽ വെച്ചു കൊടുക്കുകയാണ് ഈ മൗത്ത് ഗാർഡ്. ഇനി പ്രോപ്പർ ബൈറ്റ് ഇല്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അതിന് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റിലൂടെ നമ്മുടെ ബൈറ്റ് പ്രോപ്പർ ആക്കിയാൽ നമ്മുടെ ഈ ബ്രക്സിസം തനിയെ പോകും. പിന്നെ മസിൽ പെയിൻ, ജോ പെയിൻ, അതുപോലെയുള്ള കാര്യങ്ങൾക്ക് പ്രോപ്പർ ഫിസിയോതെറാപ്പി ചെയ്യുക. പല്ലിന് തേയ്മാനം സംഭവിക്കുമ്പോൾ ഇനാമൽ ലോസ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇനാമൽ ലോസ് ആവുമ്പോൾ പല്ലിന് കേടുവരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ആ കേടായ പല്ലിന് രജിസ്ട്രേഷൻ ചെയ്യുക. കേസുകളിൽ ഡോക്ടേഴ്സ് ആന്റി ഡിപ്രസൻസും അതേപോലെ മസിൽ റിലാക്സൻസും, ഡിപ്രഷനോ അങ്ങനെയുള്ള കേസുകളാണ് ഈ ബ്രക്സിസത്തിന് കാരണമെങ്കിൽ ആന്റി ഡിപ്രസൻസും അതേപോലെ മസിൽ റിലാക്സൻസും കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രോപ്പർ ആയിട്ടുള്ളൊരു റിലാക്സേഷൻ എക്സസൈസ് ചെയ്യണം. രാത്രിയിൽ എപ്പോഴും കിടക്കുന്നതിന് മുമ്പ് പ്രോപ്പർ റിലാക്സേഷൻ എക്സസൈസ് ചെയ്യാം. പിന്നെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഹാർഡ് ഫുഡ് ഒഴിവാക്കുക, അതേപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക, ചൂയിങ് ഗം യൂസ് ചെയ്യാതിരിക്കുക, ആൽക്കഹോൾ, ടുബാക്കോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പൊ 20% മുതൽ 30% വരെയുള്ള പോപ്പുലേഷനിൽ ബ്രക്സിസം കാണുന്നുണ്ട്. അപ്പോ എന്താണ് ബ്രക്സിസം എന്നും എന്തൊക്കെയാണ് ഈ ബ്രക്സിസത്തിന് കാരണമാവുന്നതെന്നും നമുക്കിതെങ്ങനെ കണ്ടുപിടിക്കാമെന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനേജ്മെന്റ് എന്നും കൂടിയാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.